ഹായ് ഫ്രണ്ട്സ്, കർമ്മ ഇസ് എ ബൂമറാങ്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഏതോ ഒരു ബുദ്ധിജീവി പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞ ട്രൂ ആയ വാചകം തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തന്നെ നമ്മൾ അനുഭവിക്കൂ. നമ്മൾ നല്ല രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്താൽ അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രതിഫലം അല്ലെങ്കിൽ അതിനുള്ള ഗുണം നമ്മൾ അനുഭവിക്കും. നമ്മൾ മോശമായ കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ മോശമായ കാര്യങ്ങൾ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ ഒരുപാട് മോശം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്പോട്ടിൽ തന്നെ അതിന് തിരിച്ചടി കിട്ടുക, അങ്ങോട്ട് പോകുന്ന അതേ സ്പീഡിൽ തന്നെ അങ്ങോട്ട് തിരിച്ചു കിട്ടുന്ന രസകരമായ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാ, തുടങ്ങല്ലേ? നമ്പർ 1, അരമണ്ടിലോ. ഈ അരമണ്ടിലോ എന്ന പേര് കേട്ടിട്ട് ഏതോ സായിപ്പാണെന്ന് വിചാരിച്ച് തല പോയിക്കേണ്ട, നമുക്കൊക്കെ അറിയുന്ന ഒരു സാധനം തന്നെയാണ് ഈനാമ്പേച്ചി. ഈ ഈനാമ്പേച്ചി എന്ന് പറയുന്നത് വളരെ സാധുവായ ഒരു ജീവിയാണ്. മനുഷ്യരെ ഇത് ഉപദ്രവിക്കുകയല്ല, പകരം നമ്മളെ കണ്ടാൽ അത് പേടിച്ചോടുന്ന അവസ്ഥയുള്ളൂ. ഒരു ദിവസം ടെക്സസിലുള്ള ടോണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടില്, അദ്ദേഹത്തിന്റെ തോട്ടത്തില് ദാഹിച്ച് വലഞ്ഞിട്ട് ഒരു ഈനാമ്പേച്ചി വന്നിട്ട് അവിടുന്ന് കുറച്ച് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ടോണിക്ക് വലിയ പിടിച്ചിട്ടില്ല. ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ അമർത്തി കൊട്ടിയാൽ തന്നെ ഈനാമ്പേച്ചി പേടിച്ചു പോകുന്ന അവസ്ഥയിൽ ഇയാൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് അതൊന്നും അല്ല കേട്ടോ ചെയ്തത്. വീട്ടിനകത്തേക്ക് പോയിട്ട് ഒരു തോക്ക് ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് സ്ലോ മോഷനിൽ ഇങ്ങനെ ലോഡ് ചെയ്തതിനു ശേഷം അത് നോക്കിയിട്ട് ഠപേ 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 എന്ന് പറഞ്ഞ് 3 വെടി വെച്ചിട്ട് എന്നിങ്ങനെ ഊതി. എന്നാൽ അങ്ങനെ ഊതുന്നതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ സംഭവം നടന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കട്ടി കൂടിയ ഷെല്ലുകളിൽ ഒന്നാണ് ഈനാമ്പേച്ചിയുടെ ശരീരത്തിലുള്ളത്. ബുള്ളറ്റിനെ വരെ തടഞ്ഞു നിർത്താനുള്ള പവർ അതിന്റെ ഷെല്ലിനുണ്ട്. അപ്പൊ ഇദ്ദേഹം അങ്ങോട്ട് വെച്ച 3 ഉണ്ടകളും അതിൽ തട്ടി അതേ സ്പീഡിൽ തന്നെ അങ്ങോട്ട് തിരിച്ചു വന്നിട്ട് അതിലൊന്ന് അദ്ദേഹത്തിന്റെ വായക്കകത്തോട്ട് കയറിയിട്ട് വലിയ അപകടം തന്നെയാണ് സംഭവിച്ചത്. ഇങ്ങനെ കൊട്ടിയാൽ തീരേണ്ട പ്രശ്നത്തിനാണ് അദ്ദേഹം ഠപ്പേ ഠപ്പേ എന്ന് പറഞ്ഞ് തീർക്കാൻ നോക്കിയത്. അതാണ് അടുത്തത്. നമ്മളൊരു വിഷയത്തിന്റെ എക്സാമ്പിൾ ആണെങ്കിൽ കൂടി നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. കാരണം നമുക്കൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർക്കൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു വിപത്താണ്. അപ്പൊ ഇതൊരു അവയർനെസ് വീഡിയോ കൂടിയാണ്. US-ലുള്ള റിച്ചാർഡ് എന്നൊരു വ്യക്തി തന്റെ ഷൂവിൽ ഒരു ഹിഡൻ ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ സ്ത്രീകളുടെ ഇടയിലൊക്കെ ഇറങ്ങി ചെന്നതിന് ശേഷം അവരുടെ മോശമായ വീഡിയോകൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കാലം ആരും അറിയാതെ ഈ ഒരു രീതിയിൽ തന്നെ ഈ പ്രോസസ്സ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഷൂവിൽ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇതേ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയപ്പം ഷൂവിന്റെ ഉള്ളിലെ ഈ ക്യാമറ സെറ്റ് വെച്ചില്ലേ, ഈ ക്യാമറയുടെ ബാറ്ററി ഓവർ ഹീറ്റഡ് ആയിട്ട് പൊട്ടിത്തെറിച്ച അദ്ദേഹത്തിന്റെ കാലിന് വലിയൊരു പരിക്ക് തന്നെ ഉണ്ടായി. അങ്ങനെ ഇദ്ദേഹം ആശുപത്രിയിലായി. അതേ തുടർന്ന് ഈ ഒരു കാര്യം ഒരുപാട് പേര് അറിഞ്ഞു. അങ്ങനെ പരിക്കൊക്കെ റെഡിയായി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം മച്ചാന് വീട്ടിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല, മറിച്ച് ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എന്താ അല്ലേ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുക. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു നല്ല പ്രവൃത്തിയുടെ കൂടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഒരു നല്ല പ്രവൃത്തിയാണ് കേട്ടോ, അതും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.